പ്രൈസ് ദി ലോർഡ്. നിങ്ങളെ എല്ലാവരെയും ബ്ലെസ്ഡ് മോർണിംഗിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ നമ്മുടെ ജീവിതത്തിൽ അനുവദിച്ചു തന്ന വലിയവനായ ദൈവത്തെ നമുക്ക് ഒരുമിച്ച് ചേർന്ന് നന്ദി പറയാം. എത്ര പേർ പറയും, ഞാൻ നിന്നതല്ല, എൻ്റെ ദൈവം എന്നെ നിർത്തിയതാണ്. ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ 2022 ഫെബ്രുവരി മാസം 13-ാം തീയതി വരെയും എന്നെയും എൻ്റെ കുടുംബത്തെയും, പ്രത്യേകിച്ച് ഈ പകർച്ചവ്യാധിയിൽ നിന്നും, അനേക പ്രതികൂലത്തിൽ നിന്നും, പ്രതിസന്ധിയിൽ നിന്നും, കണ്ണിലെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കുകയും വിടുവിക്കുകയും ചെയ്ത വലിയവനായ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രഭാത ചിന്തയിലേക്ക് നമുക്ക് ഒരുമിച്ച് അടുത്തു വരാം. വിളിയുള്ളവൻ നേരിടുന്ന തടസ്സങ്ങൾ, അതവൻ്റെ ഉയർച്ചയാണ്. പ്രിയരെ, പ്രാരംഭവാക്യത്തിലേക്ക്, ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം. യോസെഫ് ഒരു സ്വപ്നം കണ്ടു, അത് തൻ്റെ സഹോദരന്മാരോട് അറിയിച്ചതുകൊണ്ട് അവർ അവനെ പിന്നെയും അധികം പകച്ചു. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ദൈവം നമ്മോട് ഇടപെട്ട അനുഗ്രഹിക്കപ്പെട്ട ദൈവിക ചിന്ത എന്ന് പറയുന്നത് വിളിയുള്ള അല്ലെങ്കിൽ നിയോഗമുള്ളവൻ്റെ തടസ്സം അതവൻ്റെ പരാജയമല്ല, അതവൻ്റെ പ്രമോഷനാണ്, അതവൻ്റെ ഉയർച്ചയാണ് എന്നുള്ളതാണ്. നാം വായിച്ചു കേട്ട വാക്യത്തിൻ്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് യോസെഫിന് ദൈവം ഒരു സ്വപ്നം കാണിക്കുകയാണ്. ആ സ്വപ്നം തൻ്റെ സഹോദരന്മാരെ അറിയിച്ചപ്പോൾ തൻ്റെ സഹോദരന്മാർ തനിക്ക് വിരോധമായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ പ്രഭാതത്തിൽ എത്ര പേർ വിശ്വസിക്കുന്നു, എന്നെ വിളിച്ചത് ദൈവമാണെങ്കിൽ, ആ വിളിക്കനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് സ്റ്റെപ്പുകൾ വയ്ക്കുമെങ്കിൽ, ആ തടസ്സത്തിൽ നിന്നെ ഒറ്റയ്ക്ക് വിടുന്ന ഒരു ദൈവമല്ല നീ സേവിക്കുന്നത്, ആ തടസ്സങ്ങളെ മുഴുവൻ നിനക്ക് അനുഗ്രഹമാക്കി. എന്നെ കേൾക്കുന്നവരെ, യോസഫിൻ്റെ വിളിയാണ് അല്ലെങ്കിൽ യോസഫിൻ്റെ വെളിയിൽ ദൈവം വെച്ചിരിക്കുന്ന നിയോഗമാണ് താൻ കണ്ട സ്വപ്നമെന്ന് പറയുന്നത്. ആ സ്വപ്നത്തെ തൻ്റെ സഹോദരന്മാർക്ക് തടയാൻ കഴിഞ്ഞില്ല. തന്നെ പൊട്ടക്കിണറ്റിലേക്ക് തള്ളുകയും അവിടെ നിന്ന് താൻ പൊത്തീഫറിൻ്റെ വീട്ടിലെത്തിയെങ്കിലും ഇവർക്കാർക്കും തൻ്റെ സ്വപ്നത്തെ തടയുവാൻ കഴിഞ്ഞില്ല. ഒന്നുകൂടെ പറഞ്ഞാൽ, പൊത്തീഫറിനോ പൊത്തീഫറിൻ്റെ ഭാര്യയ്ക്കോ യോസെഫ് കണ്ട ദൈവിക നിയോഗത്തെ തടയാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ കേൾക്കുന്നവരെ, നിങ്ങളെ വിളിച്ച വിളിക്കൊത്തവണ്ണം നിങ്ങൾ സ്റ്റെപ്പ് വയ്ക്കുന്നുണ്ടെങ്കിൽ ആ വിളി നിങ്ങളെ എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ആർക്കും ദൈവിക വിളിക്കകത്തു നിന്ന് അല്ലെങ്കിൽ ദൈവിക നിയോഗത്തിനകത്തു നിന്ന് നിങ്ങളെ തെള്ളിക്കളയാൻ കഴിയത്തില്ല. കാരണം നിങ്ങളെ വിളിച്ചവൻ്റെ വലിപ്പം ആ പ്രതികൂലത്തിൻ്റെ മധ്യത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ. യോസെഫിനെ പൊത്തീഫറിനോ പൊത്തീഫറിൻ്റെ ഭാര്യയ്ക്കോ ജയിലിറക്കിയോ ഒതുക്കുവാൻ കഴിഞ്ഞില്ല. എങ്കിൽ ഈ പ്രഭാതത്തിൽ വിശ്വസിക്കുക, നിങ്ങളും ഞാനും ഇന്ന് നേരിടുന്ന പ്രതിസന്ധികൾ അത് നമ്മുടെ പരാജയത്തിനല്ല, അത് നമ്മുടെ പ്രമോഷന് വേണ്ടിയാണ്, അത് നമ്മുടെ ചവിട്ടുപടിയായി തീരാൻ പോവുകയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ, ദാവീദിനെ തൻ്റെ സഹോദരന്മാരും തൻ്റെ അപ്പനും വല്ലാതെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്, വല്ലാതെ തെള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്നെ വിളിച്ച ദൈവം തൻ്റെ വിളിക്കനുസരിച്ച് തന്നെ ഉയർത്തുന്നത് കാണാൻ കഴിയും. പ്രാർത്ഥിക്കുന്ന ദാനിയൽ തൻ്റെ ജീവിതത്തിൽ വല്ലാത്ത എതിരുകൾ കണ്ടു. ആ സിംഹക്കുഴിയിൽ വിളിച്ചവൻ്റെ വലിപ്പം ഇതാ വെളിപ്പെടുന്നത് കാണാൻ കഴിയും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ശബ്ദ്രക്കും മേശക്കും അബ്ദിനോഗും തങ്ങളുടെ വിളിക്കകത്ത് ഉറച്ചു നിന്നപ്പോൾ അവർ എരിയുന്ന തീച്ചുളയിലേക്ക് വലിച്ചെറിയപ്പെട്ടു. എന്നാൽ അവരുടെ മേലിൽ കിടക്കുന്ന ദൈവിക നിയോഗം ആ തീച്ചുളയിൽ നിന്ന് അവരെ ഉയർത്തുന്നത് കാണാൻ കഴിയും. എങ്കിൽ ഈ പ്രഭാതത്തിൽ എത്ര പേർ വിശ്വസിക്കുന്നു, നിങ്ങളുടെ മേലിലുള്ള ദൈവിക വിളി, ദൈവിക നിയോഗം നിങ്ങളുടെ തടസ്സങ്ങളിൽ നിങ്ങളെ തളർത്തുകയല്ല, നിങ്ങളെ അവസാനിപ്പിക്കാൻ പോവുകയല്ല, ദൈവത്തിൻ്റെ നിയോഗം നിങ്ങളുടെ ജീവിതത്തിനകത്ത് എഴുന്നേറ്റ് വരാൻ പോവുകയാണ്. സ്വപ്നക്കാരനെന്ന് പറഞ്ഞുകൊണ്ട് യോസെഫിനെ കളിയാക്കിയെങ്കിലും താൻ കണ്ട സ്വപ്നം ഇതാ തന്നെ ആ രാജ്യത്തിലെ 2-ാം പദവിയിലേക്ക് കൊണ്ടുവരികയാണ്. പ്രിയരെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾ ദൈവവിളി കേട്ടിട്ടിറങ്ങിയവരാണോ?
ഒരുപക്ഷെ എന്നെ കേൾക്കുന്നവർ മുമ്പിലോട്ട് പോകാൻ കഴിയാതെ വല്ലാത്ത തകർച്ചയിലും പ്രശ്നത്തിലും രോഗത്തിലും കടഭാരത്തിലുമായിരിക്കാം ഈ പ്രഭാതത്തിൽ ശ്രദ്ധിക്കുന്നത്. ആത്മാവിൽ വിളിച്ചു പറയുന്നു, മറ നീങ്ങുന്നത് പോലെ ദൈവത്തിൻ്റെ കരം നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകുകയാണ്. ഈ പ്രഭാതത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചാട്ടെ, ദൈവം നിങ്ങളെ വിളിപ്പിക്കാൻ പോവുകയാണ്. ഞാൻ ആത്മാവിൽ കാണുന്നു, 38 വർഷമായി കുളക്കടവിൽ കിടക്കുന്നതിന് വേണ്ടി യേശു അവൻ്റെ അടുക്കിലേക്ക് ചെന്ന് നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് അവനെ സൗഖ്യമാക്കുന്നത് പോലെ 12 വർഷമായി രക്തസാവസ്ത്രീ അവൻ്റെ വർത്തമാനം കേട്ട് അവൻ്റെ വസ്ത്രത്തിൽ തൊടുന്നത് പോലെ ഈ പ്രഭാതത്തിൽ ചിലവർ എഴുന്നേൽക്കാൻ പോവുകയാണ്. നിങ്ങളുടെ അത്ഭുതത്തിൻ്റെ ദിവസമാണിത്. ദൈവ വിളിയുള്ളവൻ, ദൈവ നിയോഗമുള്ളവൻ തളരുവാൻ സ്വർഗത്തിൻ്റെ ദൈവം സമ്മതിക്കത്തില്ല. അവൻ ഏത് കുഴഞ്ഞ ചേറ്റിൽ കിടന്നാലും അവനെ ദൈവം എഴുന്നേൽപ്പിക്കും. എങ്കിൽ ഈ പ്രഭാതത്തിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാകാൻ പോവുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല കർത്താവേ, പൂർണ്ണ ഹൃദയത്തോടെ എന്നെ കാണുന്ന എന്നെ കേൾക്കുന്ന ഓരോ മക്കൾക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു അത്ഭുതകരം ഇവർക്ക് വേണ്ടി വെളിപ്പെടട്ടെ അപ്പ. അത്ഭുതം ഇവർക്ക് വേണ്ടി ഇപ്പോൾ സംഭവിക്കുന്നതിനായി നന്ദി. ഇവർ അനുഭവിക്കുന്ന പ്രതികൂലത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന് ദൈവത്തിൻ്റെ കരം ഇവർക്കിപ്പോൾ വലിപ്പമായി വെളിപ്പെടാൻ പോകുന്നു. കർത്താവേ, വിളിയുള്ളവൻ്റെ തടസ്സം ഒരു ഉയർച്ചയാണെന്നും ഒരു അത്ഭുതമാണെന്നുള്ളത് ഇവർ സാക്ഷ്യം പറയട്ടെ. അത്ഭുതമായ വിടുതലുകൾ സംഭവിക്കാൻ പോകുന്നതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾക്കണം പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. പ്രിയരെ, ഈ പ്രഭാത സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഫേസ്ബുക്കിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. അതേപോലെ എല്ലാ ദിവസവും ഇന്ത്യൻ സമയം വൈകിട്ട് 5:30 മുതൽ നമുക്ക് സൂമിൽ ആരാധന നടക്കുകയാണ്. അനേക ആയിരങ്ങൾക്ക് ഈ സൂം ആരാധന അനുഗ്രഹമാണ്. എന്നെ കേൾക്കുന്നവരെ, നിങ്ങളും ജോയിൻ ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. നിങ്ങൾക്കും ഇതൊരു വലിയ വിടുതലും സന്തോഷമായിരിക്കും. കർത്താവ് നിശ്ചയമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഗോഡ് ബ്ലെസ് യു. ആമേൻ.